ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് മറ്റൊരു ഫോൺ കൊണ്ട് വന്നിരിക്കുകയാണ്. വിവോ V27. നമ്മളിത് പൊട്ടിക്കാൻ പോകണം കേട്ടോ. ലെറ്റ്സ് അൺബോക്സിങ്. ആദ്യം തന്നെ നമുക്ക് ഫോണാണ്, ഫോൺ എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. അതുകൊണ്ട് ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൗച്ച് ഉണ്ട് കേട്ടോ, ഒരു പൗച്ച് വരുന്നുണ്ട്. റിയാപ്പിലയുടെ വില പോലും ഇല്ലാത്ത പേപ്പർ വരുന്നുണ്ട്. ചാർജിങ് കേബിൾ വരുന്നുണ്ട്. T2 ടൈപ്പ് സി അല്ല, Type A2 ടൈപ്പ് സി ആണ് വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ഫ്ലാഷ് ചാർജാണ്. എത്ര വോൾട്ടാണെന്ന് കൊടുത്തിട്ടില്ല. ഉള്ളൂ, നമുക്കപ്പം ഫോണിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലൈറ്റ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി തന്നെ പറയും, വിവോ കമ്പനി തന്നെ പറയുന്നത് ഫസ്റ്റ് വെഡ്ഡിങ് പോർട്രേറ്റ് ഫോട്ടോഗ്രാഫി ഫോൺ എന്നാണ് കേട്ടോ. അപ്പം ഇതാണെങ്കിൽ മികച്ച രീതിയിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ, അതായത് പോർട്രേറ്റ് ഫോട്ടോ വെഡ്ഡിങ്, എനിക്ക് തോന്നുന്നു നൈറ്റ് സമയങ്ങളിലാണ് കേട്ടോ, നൈറ്റ് സമയങ്ങളിലൊക്കെ നല്ല ഫോട്ടോ എടുക്കാൻ, നല്ല പോർട്രേറ്റ് ഫോട്ടോ എടുക്കാൻ, അങ്ങനത്തെ കളർ ടോണും എല്ലാം നമ്മൾ വിവോ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന് പറ്റിയ ഒരു ഫോൺ എന്നാണ് വിവോ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ ക്യാമറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15 മെഗാപിക്സലാണ്. 15 മെഗാപിക്സലിൻ്റെ സോണി IMX സെൻസറാണ് ഇതിനകത്ത് വരുന്നത്. മൈക്രോ ലെൻസ് വരുന്നുണ്ട്, ഒരു വൈഡ് ലെൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തിൻലെസ് ആയിട്ടുള്ളൊരു ഫോണാണ് കേട്ടോ. വളരെ കനം കുറവാണ്, വെയ്റ്റും കുറവാണ്. ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4600 mAh ആണ് വരുന്നത്. അതിൻ്റെ ഒരു വെയ്റ്റ് നമുക്കിതിൽ ഫീൽ ചെയ്യത്തില്ല. വളരെ ഒരു, ഞാൻ ഈ വെയ്റ്റുള്ള ഫോൺ ഉപയോഗിച്ചാണെന്ന് അറിയുന്നോട്ടോ, വെയ്റ്റ് നല്ല കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഒരു തിളങ്ങുന്ന രീതിയിൽ ഒരു നീല ഒരു ഫോണൊക്കെ, ഒരു ബാഡ്ജിങ് ഉണ്ട് സൈഡായിട്ട്. സിം ട്രേ വരുന്നത് താഴെയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്പീക്കർ താഴെ, ഒരു സ്പീക്കർ മേളിൽ, ഒരു സ്പീക്കർ ആണ് ഇതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കർവ്ഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ AMOLED 120Hz ഡിസ്പ്ലേ ആണ് വരുന്നത്. അതേ ഉള്ളൂ, ഇതിനകത്ത് മെയിനായിട്ട് ഈ ഓറ ലൈറ്റ് ആണ്. ഈ ഓറ ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഫോട്ടോഗ്രാഫി വലിയ നല്ല ഫ്ലാഷ് ആണെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഫോണ് തുറന്ന് നോക്കാം ഗൈസ്. ഫോൺ ഓപ്പൺ ആയിരിക്കുന്നു. വിവോ 5G പവർഡ് ബൈ ആൻഡ്രോയിഡ് ഫോൾ ഡിസ്പ്ലേ ഇത് വരുന്നുണ്ട്. ക്യാമറ വരുന്നുണ്ട് 50 MP. സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ നമുക്ക് പറയേണ്ട കാര്യമില്ല. ആ ഡിസ്പ്ലേ എല്ലാവർക്കും അറിയാം, സാംസങ്ങിൻ്റെ ഡിവൈസ് ഉപയോഗിക്കുന്നത് ഒന്നുമില്ല. LED ഡിസ്പ്ലേ 120Hz എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെ. അത് നല്ലൊരു ബ്രൈറ്റായിട്ടുള്ളൊരു ഡിസ്പ്ലേ ഇത് തന്നെയാണ് വരുന്നത്. ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ. തന്നെ നമുക്ക് ഇതിനകത്ത് ഹെഡ്സെറ്റ് കുത്താൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സറാണ് വരുന്നത് കേട്ടോ. ഇതണ്ടാ, ഇതാണ് ഓറ ലൈറ്റ്. നല്ല നല്ല വെട്ടമുണ്ട്, നല്ല നമ്മുടെ സാധാ ഫോണിനെയും കാട്ടിലും നല്ല ഫ്ലാഷിന് നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലാഷിന്, റൗണ്ടിൽ വരുന്ന ഈ ഫ്ലാഷിന്. എന്തായാലും ഇപ്പോൾ രാത്രി സമയമാണ്, ഞാൻ വെളിയിൽ പോയിട്ട് ഇത് എന്തായാലും രാത്രിയിൽ എടുക്കാൻ, വെഡിങ് ഫോട്ടോഗ്രാഫിക്ക് എടുക്കാനുള്ള ഫോണാണെന്ന് പറയുന്നത്. ഞാൻ രാത്രിയിൽ കുറേ ഫോട്ടോ എടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈ റെസൊല്യൂഷനുണ്ട്. 50 MP ഫോട്ടോ അതിലുമാണ് ഞാൻ പിടിപ്പിക്കാം. പിന്നെ മോറി വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പനോരമ വരുന്നുണ്ട്, ഡോക്യുമെന്റ് സ്ലോമോ, ഫ്രണ്ടിൽ സ്ലോമോ വരുന്നുണ്ട്, സൂപ്പർ സ്ലോമോ, സൂപ്പർ മൂണോ. എനിക്ക് തോന്നുന്നു രാത്രി ആ ഒരു മൂണിലൊരു ഫോട്ടോ എടുക്കാം. ഗൈസ്, ഞാൻ അൺഫോർച്ചുനേറ്റ്ലി മൂണില്ല, ഇത് നക്ഷത്രത്തിൻ്റെ ഒരു ഫോട്ടോ എടുക്കാം. സ്റ്റാർ ഉണ്ട് അവിടെ, ഒരു സ്റ്റാർ ഇപ്പോൾ ഉണ്ട്. ആ ഇതാണ് കേട്ടോ മൂണിൻ്റെ ഫോട്ടോ എടുക്കാനുള്ള സംഭവം. ലൈവ് ഫോട്ടോ, ഡ്യുവൽ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലും പുറകിലോട്ട് കാണുന്ന സാധനം കേട്ടോ. ഡ്യുവൽ വ്യൂ എന്ന് പറഞ്ഞാലും പുറകിലോട്ട്, ഈ സാധനം നൈസ് ആണ് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലും കാണാം, നെയ്യ് ഞാൻ നിൽക്കുന്ന സ്ഥലം കാണിച്ചു കേട്ടോ. ഇത് നമ്മുടെ ഫ്ലാഷി ഫോൺ X20 Ultra വന്ന ഒരു ഫീച്ചറാണ് കേട്ടോ. ഈ ഡ്യുവൽ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് ക്യാമറയിലേക്ക് പോവുകയാണ് ഗൈസ്. ബാക്ക് ക്യാമറയിലെ ഫോട്ടോയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗൈസ്, ഇത്രേ ഉള്ളൂ ഇതിനെ കുറിച്ച് പറയാൻ. ഇതിൻ്റെ ബാക്ക് ക്യാമറയിലെ ഞാൻ സ്പെസിഫിക്കേഷൻ പറയാം കേട്ടോ. ചെയ്ത് പക്ക സ്റ്റെബിലൈസേഷൻ്റെ കാര്യത്തിലൊന്നും ഇല്ല, ഞാൻ കണ്ട് നടക്കുവാണ് കേട്ടോ. നടന്നിട്ട് പോലും സാധനം വലിയ പ്രശ്നമില്ല. നമുക്ക് ഫോൺ തിരിച്ച് ഞാൻ പിടിച്ചേക്കുവാണ്, തിരിച്ച് പിടിച്ചിട്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയും ഒരു സ്റ്റെബിലൈസേഷൻ ഉള്ള ഫോണാണ്. അത്യാവശ്യമല്ല, ലോ ലൈറ്റ് ലൈറ്റ് ഇല്ല, ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ മൈക്ക് കൊണ്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ വൈഡ് ലെൻസിലെ വീഡിയോ, സ്റ്റെബിലൈസേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വിവോ ഫ്രണ്ട് ക്യാമറയിലുള്ള വീഡിയോ കേട്ടോ. 1800p 16 FPS ആണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അതിനകത്ത് അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറൈറ്റി ആയിട്ട് വേണ്ട മൈക്രോയ്ക്ക് വേറെ ഓരോ ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ടോ, ഫുഡ്, ട്രാവല് അങ്ങനെയൊക്കെ ഓപ്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഇത് വേറെ ഫോണിൽ ഞാൻ കണ്ടിട്ടില്ല. ഇറ്റ്സ് എ നൈസ്. ഇപ്പം ക്യാമറ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, അതല്ലേ മറ്റേ എല്ലാവർക്കും അങ്ങനെ പോകത്തുള്ളൂ. അതുപോലെയൊക്കെ തന്നെ ഇതുപോലൊക്കെയുള്ള നെക്സ്റ്റ് വീഡിയോ എന്തോ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം.